Hello friends, welcome back to Samuchis. ഇന്നത്തെ റെസിപ്പി ഒരു വടയാണ്. വാഴക്കൂമ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ വട ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ വാഴക്കൂമ്പ് ചെറുപയർ ചേർത്തിട്ട് തോരനല്ലേ തയ്യാറാക്കാറുള്ളത്. ഞാനിന്നിവിടെ ചെറുപയറും വാഴക്കൂമ്പും വെച്ചിട്ടുള്ള വടയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഇതേപോലെ 250 ml കപ്പിന് 1 കപ്പ് വാഴക്കൂമ്പ് കൊത്തി എറിഞ്ഞെടുത്തിട്ട് അതിലേക്ക് അല്പം ഉപ്പും എണ്ണയും തിരുമിയെടുത്താണ് അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുപയറാണ്. ഞാനിവിടെ 120 ml കപ്പിന് 1 കപ്പ് ചെറുപയർ ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇതൊന്ന് തരുതരിപ്പായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അല്ല പേസ്റ്റ് പോലെ അരക്കേണ്ട, തരുതരിപ്പായി അരച്ചെടുത്താൽ മതി. അപ്പോൾ അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. പയർ ഞാൻ ഇതുപോലെ തരുതരിപ്പായി അരച്ചെടുത്തിട്ടുണ്ട്. അല്പം പോലെ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിനകത്തേക്ക് ചേർക്കുന്നത് ഇതേപോലെ 1 ബൗള് നിറയെ ഉള്ളിയാണ്. അതും വളരെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിയില്ലെങ്കിൽ പകരം സവോള ചേർക്കാം. ഒരു ചെറിയ സവോള ചേർത്താൽ മതി. ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് അതും ചെറുതായി മുറിച്ചതാണ്, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില, പിന്നെ ഇതിനാവശ്യമായ ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നല്ല എരിവ് കാണും. ഇതൊക്കെ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വടയുടെ ഷേപ്പാക്കി എടുക്കണം. കൈകൊണ്ട് കുഴച്ചെടുത്താൽ മതി. ഉപ്പും എരിവും ഒക്കെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ചെറുപയറിന് പകരം നമുക്ക് തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ്, ഉഴുതുപരിപ്പ്, ഇതിലേത് പരിപ്പ് വേണമെങ്കിലും ചേർക്കാം. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം ആ പരിപ്പ് ചേർത്ത് ഈ വാഴക്കൂമ്പ് വട തയ്യാറാക്കാവുന്നതാണ്. ഞാനിതിവിടെ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് വടയുടെ ഷേപ്പാക്കി മാറ്റാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് കൈയുടെ വെള്ളയിൽ വെച്ച് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ പരത്തിയിട്ട് നമുക്ക് എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വട ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഈ വട തയ്യാറാക്കുമ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചെറുപയർ അല്പം പോലും വെള്ളയില്ലാതെ വേണം നരച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോഴത്തേനും കൈയുടെ വെള്ളയിൽ എണ്ണ തടവുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ എടുത്തിട്ട് പരത്തുക, ഇത് ഷേപ്പാക്കി എടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക, അതായിരിക്കും നല്ലത് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. ഇതിൽ 2 സൈഡും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നോക്കേണ്ട, ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. വാഴക്കൂമ്പ് ചെറുപയർ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പും ചെറുപയറും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വട തയ്യാറാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഉറപ്പായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്തൊരു പുതിയ റെസിപ്പിയുമായി നമുക്ക് കാണാം. താങ്ക് യു.